ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പൂതനാമോക്ഷം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. നാഗികൾ നേരത്തെ ഗോപന്മാരെല്ലാവർക്കും നാഥനായി നന്നായി നിന്ന നന്ദൻ. സന്തതിയില്ലാഞ്ഞു സന്തതം വെന്തു വെന്തന്തരാ ചിന്തയും പൂണ്ടകാലം. അദ്ഭുത കാന്തി കലർന്നോരു ജായയ്ക്കു ഗർഭവുമുണ്ടായി വന്നുകൂടി. എന്നതു കണ്ടിട്ടു നിന്നോരു നന്ദൻ താൻ വന്നെഴുന്നിടുന്ന മോദത്താലേ. പ്രാശ്നികന്മാരോടു ചോദിച്ച നേരത്തു പ്രാശ്നികന്മാരിലൊരുത്തൻ ചൊന്നാൻ, ഇന്നീവൾ തന്നൂടെ ഗർഭത്തിൽ നിന്നതോ കന്യക എന്നതു നിർണയിച്ചു. അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ, കന്യക എന്നവൻ ചൊന്ന നേരം. തേമ്പാത കാന്തി കലർന്നു നിന്നിടുന്നോരാൺ പൈതലുണ്ടാവി പേറ്റിലിപ്പോൾ. കാണുന്ന നേരത്തു കന്യകയല്ലെന്നുമാണെന്നുമുള്ളതു നിർണയിച്ചു. അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ, പിന്നെയും നിന്നു വിചാരിച്ചുടൻ. ഇങ്ങനെയല്ലായെങ്കിൽ എന്നൂടെ ശാസ്ത്രം ഞാൻ എന്നുമേ തീണ്ടുന്നോനല്ല മേലിൽ. വായ്പോരുൾ കൊണ്ടവർ നേരിട്ട നേരത്തു വായ്പോടു ചൊല്ലിനാൻ നിന്നോരന്യൻ. ചെമ്പല്ല വാങ്ങി തൻ നൽപിള്ളയായതോ പെൺപിള്ള എന്നതും ചേരുമല്ലോ. മാൺപാർന്ന കാന്തി തൻ കാമ്പായി നിന്നുള്ളോരാൺ പൈതൽ എന്നതും ചേരുമത്രേ. ഇങ്ങനെയുള്ളൊരു സംഗതി ചേരായെന്നങ്ങനെ നന്ദി ഞാൻ മൗനമാണ്ടു. എന്നോടെ ചിന്തിതമാരോമേ കാണുള്ള എന്നുണ്ടു ദൈവത്തിനെന്നതത്രേ. പ്രാശ്നികന്മാരായ ഞങ്ങളിന്നെല്ലാരും പ്രാകൃതരായി ചമഞ്ഞുതെന്നാൽ വന്നതു കണ്ടിട്ടു നിർണയിച്ചിടൂ നാം എന്നതേയോർച്ചയിൽ ചേർച്ചയുള്ളൂ. നന്ദനോടിങ്ങനെ ചൊന്നവരെല്ലാം താൻ മന്ദിരം നോക്കി നടന്നാർ. പിന്നെ നന്മയെ നൽകേണം ദൈവമേ എന്നങ്ങു നന്ദനും പ്രാർത്ഥിച്ചു നിന്ന കാലം. മാസങ്ങൾ പോന്നു തികഞ്ഞു തന്മാനിനിക്കാസന്നമായി വന്നു സൂതികാലം. പാതിരാ നേരത്തു പാരാതെ പെറ്റാള പാധോജ ലോചന പൈതൽ തന്നെ. സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടവൾ കാതരായി നിന്നു നൂറുമുന്നേരം.
ചാരിക്കിടന്നുണർന്നോരു നേരത്തു ചാരത്തു നോക്കിനാൾ മന്ദമപ്പോൾ കോമളനായ കുമാരനെ കാണായി കാർമുകിൽ കാമിക്കും കാന്തിയുമായി ആണെന്നു നിർണയിച്ചാനന്ദം പുണുന്നോരേണ വിലോചനമാരെന്നപ്പോൾ നന്ദനു നല്ലൊരു കാഴ്ചയായി നൽകിനാർ നന്ദനുണ്ടായതെന്നിങ്ങനെ ചിന്തയെ പൂണ്ടൊരു നന്ദൻ താനന്നപ്പോൾ അന്തമില്ലാതൊരു സന്തോഷത്താൽ ചേലകൾ നല്ലവ നൽകി നിന്നിടിനാൻ ബാലക ജന്മത്തെ ചൊന്നോർക്കെല്ലാം പിന്നെയും പിന്നെയും ചൊല്ലുവീരെന്നോടു നന്ദനനെന്നുള്ള നാമമിന്നും അഞ്ചാതെ ചെഞ്ചെമ്മേ പിന്നെയും പിന്നെയും എൻ ചെവി രണ്ടും കൂളുർക്കും വണ്ണം ഇങ്ങനെ ചൊല്ലിട്ടു പിന്നെയും ചൊന്നോർക്കുമങ്ങാതെ ചേലകൾ നൽകി നിന്നാൻ പാരാതെ ചെന്നങ്ങു പൈതലെ കണ്ടിട്ടു നീരാടി പോന്നിങ്ങു വന്നു പിന്നെ ആരണർ ചൊല്ലാലെ ജാതകർമ്മത്തെയും ആചരിച്ചിടിനാൻ ആദരവിൽ നാദങ്ങൾ ദാനങ്ങൾ കൊണ്ടവൻ വാനവർ ശാഖിക്കു നാണത്തെ പുകിച്ചാൻ മനസത്തിൽ നന്ദനു നല്ലൊരു നന്ദനുണ്ടായതെന്നൊരു വാർത്ത പരന്നു തെങ്ങും വേർപാകി നിന്നോരു വീഴ്ചയെ പൂണ്ടുള്ള ഗോപാലകന്മാരാ വന്നു പിന്നെ ബാലകനുണ്ടായ മോദത്തെ പൂണ്ടിട്ടു ചാലക്കളിച്ചു പൂളച്ചു നിന്നാർ ആച്ചിമാരെല്ലാരും കാഴ്ചയുമായിട്ടു പാച്ചിൽ തുടങ്ങിനാർ പാരമപ്പോൾ ബാലകൻ തന്നോടെ ആനനം കണ്ടിട്ടു ചാലമുകർന്നു പുണർന്നു നിന്നാൻ സന്തോഷം പൂണ്ടു താഴച്ചു നിന്നിടിനാർ ബന്ധുക്കളായുള്ള ലോകരെല്ലാം ഗോഷ്ഠികൾ കോലുന്ന ഗോപന്മാർ ചുഴറ്റുവാട്ടമാകുന്നുള്ള ഗോഷ്ഠം തന്നിൽ വത്സലനായൊരു വത്സനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞുതെങ്ങും അന്നു തുടങ്ങി വിളങ്ങുമാനന്ദന്റെ സുന്ദരമായുള്ള മന്ദിരത്തിൽ ചെന്നു തുടങ്ങിനാൾ ചെന്താരിൽ മങ്കയും ചെമ്മു വരുന്ന നാളെന്നു ന്യായം യത്നങ്ങൾ കൂടാതെ ഗേഹങ്ങളെല്ലാമേ രത്നങ്ങൾ കൊണ്ടു നിറഞ്ഞു കൂടി ഗോക്കൾ തൻ തിന്മയെ പാർക്കുന്നതാകിലോ വാക്കുകൊണ്ടേതും വാചിച്ചു കൂടാ കന്നും കീടാങ്ങളും അന്നു തുടങ്ങിയ മന്ദിരം തന്നിൽ നിറഞ്ഞൊഴിഞ്ഞു മാന്യങ്ങളായിട്ടു മറ്റുള്ളതെല്ലാമേ ധാന്യത്തിൻ പുരവും ഔവണ്ണമേ ഇങ്ങനെ എല്ലാ
എല്ലാരും പൊങ്ങി നിന്നിടുന്ന മംഗല്യമാണ്ടു വസിക്കും കാലം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ